അപ്പോൾ ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും റിയൽ ഗൈഡ് മറ്റു വീട്ടിലേക്കെല്ലാം നമുക്ക് ഒരു സംഗീസ്. സോ ഗൈസ്, നമ്മൾ ഇന്നങ്ങനെ ഇൻഡോ സീരീസിൻ്റെ 4ാമത്തെ വീഡിയോ ആയിട്ടാണ് ഗൈസ്. സോ ഗൈസ്, നമ്മൾ ഇന്നാണ് നമ്മളുടെ പുതിയ വണ്ടി എടുത്തെന്ന് പറഞ്ഞ ഫോണിൻ്റെ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം ഗൈസ്. ഈ കേസ് അവർ നിർത്തിയെടുത്ത് നമ്മൾ തുടങ്ങും. മനസ്സിൽ കണ്ടപ്പോൾ ഞാൻ മട്ടാഞ്ചേരി കണ്ടു. അപ്പോൾ ഗായ്സ്, നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാൻ ഓട്ടോയാണ് മേടിച്ചതെന്ന് നിങ്ങളെ പറ്റിച്ചിട്ട്. ഞാൻ ഗായ്സ് ഇതല്ല ഗൈസ്, കണ്ട അതിൻ്റെ ഡ്രൈവർ വരെ ഉണ്ട് ഗൈസ്. അതെൻ്റെ വണ്ടിയൊന്നുമല്ല ഗൈസ്. നമുക്ക് ഭാവിയിൽ ഓട്ടോയ്ക്ക് ഇറക്കും ഗൈസ്, ഓട്ടോയ്ക്ക് ഇറക്കും ഗൈസ്. നമ്മൾ ജാക്കേക്കുട്ടൻ്റെ പപ്പയും എല്ലാവരും ഭയങ്കര റിച്ചാണ് ഗൈസ്. റിച്ച് എന്ന് പറഞ്ഞാൽ അൾട്രാ റിച്ചാണ് ഗൈസ്. അടുത്ത അവർ വീണ്ടും അപ്പോഴും നമുക്കൊരു ബസ്സൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അവൻ മോഡിഫൈഡ് ഒരു ബസ്സൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. സോ അതിനൊക്കെ വെയിറ്റിംഗ് ആണ് ഗൈസ് നമ്മൾ. സോ അതിന് വേണ്ടിയിട്ട് ഭയങ്കര കട്ട വെയിറ്റിംഗ് ആണ് ഗൈസ്. ഇതാണെന്ന് വിചാരിക്കും നിങ്ങൾ ഈ വണ്ടി. അല്ല ഗൈസ്, താക്കണ്ടോ, ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ച ബ്ലാക്ക് എഡിഷൻ ഫോർഡാണ് ഗൈസ്. ഓ, ഇതിപ്പോൾ വണ്ടി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ബാക്കിൽ ഞാൻ പോവും. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പേരൊക്കെ അറിയാൻ പറ്റുമോ? ഈ വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വന്തം ഫോർഡ് എൻഡവറാണ്. ഫോർഡ് എൻഡവർ നിങ്ങൾക്ക് മിക്ക എല്ലാവർക്കും അറിയാമെന്നുള്ളതായിരിക്കും. ഇതിൽ കുറേ പരിപാടികൾ ചെയ്യാൻ പറ്റും. നമുക്ക് ഇതിൽ ടൂർ പോകുമ്പോഴത്തേക്കും ബാക്കിലായിട്ട് ഒരു നമുക്ക് ഇതൊക്കെ വയ്ക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഒരു ടയറ് പ്ലസ് നമ്മളുടെ ഇത് ഓക്സിജൻ സിലിണ്ടർ, അങ്ങനെ പല സാധനങ്ങളും വയ്ക്കാം. പിന്നെ ഇതിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറഞ്ഞാൽ അപാരമാണ് ഗൈസ്. കുറേ നല്ല സ്പേസുള്ള വണ്ടിയാണ്. അതുമാത്രമല്ല ഇത് 7 സീറ്റർ കാറാണ് ഗൈസ്. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ നല്ല വലിയ വണ്ടിയാണ് ഗൈസ്. നമ്മൾ അതുമാത്രമല്ല, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാത്തൊരു കാര്യം കൂടി ഉണ്ട് ഗൈസ്. അപ്പോൾ അത് നിങ്ങൾ കണ്ട് തന്നെ അറിയണം ഗൈസ്. കേട്ടറിയാൻ പറ്റുകയില്ല ഗൈസ്, കാരണം ഇതൊരു വീഡിയോ ആണ്. കണ്ടറിയാൻ പറ്റുമോ, കേട്ടറിയാൻ പറ്റില്ല. സോ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഫുള്ളായിട്ട് ഒന്ന് വാച്ച് ചെയ്യണം ഗൈസ്. സ്കിപ്പ് അടിക്കല്ലേ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്റ്റോറി ആയിട്ട് തന്നെയാണ് ഇതിപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ സുബാറായിട്ട് വോണഗിരി ഇട്ട് അല്ല, ഇത് സുബാറോട്ട് മലങ്കാണ്. സോ ആ റൂട്ടിലുള്ളതാണ്. ഇതൊരു മാപ്പ് മോഡാണ് ഗൈസ്. ഇതെന്ന് പറഞ്ഞാൽ മാക്സ് ഗാരേജ് എന്ന് പറഞ്ഞൊരു മാപ്പ് മോഡാണ് ഗൈസ്. അപ്പോൾ അതൊരു യൂട്യൂബറിൻ്റെ മോഡാണ് ഗൈസ്. ആ യൂട്യൂബറിനെ ഞാൻ അങ്ങ് വാങ്ങിച്ച് അത് ഞാൻ ഇങ്ങ് എടുക്കുക അങ്ങനെ പറഞ്ഞ് ഞാൻ അങ്ങ് വാങ്ങിച്ചു ഗൈസ്. ഒരെണ്ണം അത് 1 കോടിക്കാണ് മാക്സ് ഗെയിമിംഗ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബർ വാങ്ങിച്ചത്. അതിന് ഞാൻ 2 കോടിക്ക് കൊടുത്തപ്പോഴത്തേക്കും ആൾ എനിക്ക് തന്ന്. ഇപ്പോൾ ആൾ സെക്കൻഡ് വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. നിങ്ങൾക്ക് യൂട്യൂബിൽ കണ്ടറിയാം. ഇന്നലെയോ ആയിട്ട് ഒരു വീഡിയോ, കുറച്ച് ദിവസമായി അയാൾ വേറൊരു വീട്ടിലാണ് പോയിരിക്കുന്നത്. അവർ ഇടയ്ക്ക് സെക്കൻഡ് വീട് എടുത്തെന്ന് പറഞ്ഞില്ലേ, അവിടെയാണ് പോയി നിൽക്കുന്നത്. സോ നിങ്ങളത് കണ്ടെന്ന് വിചാരിക്കണം വീഡിയോ ഒക്കെ. അപ്പോൾ ഞാൻ അയാളെ വാങ്ങിച്ചാണ്. ചിലപ്പോൾ അയാൾ തിരിച്ചു വരും, ഞാൻ ചിലപ്പം വീട് മാറും. സോ അത്രയും ദിവസമെങ്കിലും നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റും ഗൈസ്. അത്രയും ദിവസം നമ്മൾ നല്ല ട്രിപ്പ് മോഡായിരിക്കും, ഇംഗ്ലീഷ് ട്രിപ്പ് മോഡ്. സോ അയാളുണ്ടെങ്കിലിപ്പം ഞാനും ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ആൾക്കാർ. ഇതെന്ന് പറഞ്ഞാൽ ശശി എണ്ണ, പിന്നെ ഒന്ന് ബ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഇതാണ് ബ്രൂട്ട്, ഒരു ഗെയിമിങ് ചെയ്യണ ഒരു ഗെയിമിങ് വിത്ത് ബ്രൂട്ട് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാളാണ് അത് ഫ്രണ്ടിക്കണേ. സോ ആൾ സ്കിന്നൊക്കെ മാറ്റിയാണ്. സ്കിന്ന് വേറെ സ്കിന്നായിരുന്നു. അത് ഏതോ ഒരു ചാനലിൽ നിന്ന് ഞാൻ എടുത്താണ്. ഇവൻ നനച്ച് നമ്മളെ വണ്ടിയെല്ലാം തുടച്ച് തരുമെന്ന് തോന്നുന്നു. നമുക്ക് കുറച്ചും കൂടെ സൈഡൊക്കെ നീക്കിയിട്ട് കൊടുക്കുക അവർക്ക്. നല്ല ഈസി ആവട്ടെ ഗൈസ്, അതൊന്ന് കഴിവട്ടെ ഗൈസ്. ഞാൻ കുറേ നാളായി വണ്ടി ഇപ്പോൾ എടുത്തേയില്ലല്ലോ ഗൈസ്. ഇനി കുറേ നാൾ ഓട്ടിക്കാനുള്ളതാണ്. നല്ല വൃത്തിയാക്കിയിട്ടൊക്കെ ഇട്ട്.
അപ്പം ശരി, അപ്പോൾ നമുക്ക് വണ്ടി കയറണം, പുറത്തിറങ്ങട്ട്. റിവേഴ്സ് ഡ്രൈവ്. ഓക്കെ, ഇറങ്ങാം. ഹാൻഡ് ബ്രേക്ക്. യെസ്, കറക്റ്റായി. യെസ്, ഇപ്പോൾ അവർക്ക് തുടക്കാൻ നല്ല ഈസിയാക്കി കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് നമ്മളുടെ ആൾക്കാർ. ഇതെൻ്റെ മാമൻ്റെ മോനായിരുന്നു. മാമൻ്റെ മോനല്ലേ ഇന്നാണ് വന്നത്. ജക്കയുടെ ചേട്ടന്മാരാണിത്. ഇത്രയും പേര് നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കും. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. അപ്പോൾ നമുക്ക് സൈൻ ഔട്ട് ചെയ്യാനുള്ള സമയം ഗൈസ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.